ഹായ്, വെൽക്കം ടു സജനാസ് കിച്ചൻ. എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ആ ഓൾ എന്നുള്ള ബട്ടനും കൂടി ഒന്ന് അമർത്തണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഓർക്കാപ്പുളി ഇരുമ്പമ്പുളി ഉപയോഗിച്ചിട്ട് ഉള്ള ചമ്മന്തിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. കപ്പയുടെയും ചോറിൻ്റെയും ചപ്പാത്തി പൂരി ഇതിൻ്റെയൊക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ് ഈ ചമ്മന്തി. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് 1 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയാണിത്. വെറും 2 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ നമുക്ക് ചമ്മന്തി തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഒരു 4 ചുവന്ന മുളകും 3 ഇരുമ്പുളിയും എടുത്തിട്ടുണ്ട്. ഇനി മുളക് നമുക്ക് സ്റ്റൗ കത്തിച്ച് ഇത് ചുട്ടെടുക്കണം. ഓരോന്നിങ്ങനെ തീയിൽ കാട്ടിയിട്ട് നമ്മൾ ചുട്ടെടുക്കുക. നമ്മളിത് ചുട്ടെടുത്തു. ഇനി നമുക്ക് മിക്സിയിലോട്ട് ഈ മുളക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ചതക്കുന്ന ജാറിൽ നമ്മൾ മുളകും ഇരുമ്പുളിയും ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും മതിയാവും. ഇതാ നല്ല സ്വാദിഷ്ടമായ ചമ്മന്തി റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. വളരെ ടേസ്റ്റിയാണത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചമ്മന്തി ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇനി നമുക്ക് അടുത്ത ചമ്മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിന് പച്ചമുളകും 3 പച്ചമുളകും 4 ഓർക്കാപ്പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾ പച്ചപ്പുളിങ്ങ വെച്ചിട്ട് ചമ്മന്തി അരച്ച അതേ ടേസ്റ്റാണ്. ഇനി ഇത് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഓർക്കാപ്പുളിയും ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ട നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മുടെ 2 ചമ്മന്തിയും ഇപ്പോൾ റെഡി ആയി കഴിഞ്ഞു. ഇനി നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോസുമായി ഞാൻ ഉടൻ വരുന്നതായിരിക്കും. ബൈ ബൈ, ടേക്ക് കെയർ.